Assalamualaikum. This is me, Rana Anju Mashroom. Welcome back to my channel. In this video, I will show you all the video. In this video, I will show you a special video, a challenge video. I will show you all the videos in Tamil. This is not the first time in Malayalam. This is Malayalam. This is the first time in Malayalam. This is the Twister Challenge. അപ്പൊ ഫസ്റ്റ് ടൈം ആയിട്ടാണ് എനിക്ക് നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇതിന്റെ സെക്കൻഡ് ചാലഞ്ച് ആണ്. അപ്പൊ അതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഞാനും അനിയത്തിയാണ് കളിക്കുന്നത്. അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് കടക്കാം. അപ്പൊ ഇനി ഗെയിം റൂൾസ് ഒക്കെ ഞാൻ പറയാം. ഇതിപ്പോ എന്റെ അനിയത്തിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ബ്ലൂ യെല്ലോ അവിടെ നിന്ന് ആയിട്ടാണ്. ഇനി ഇത് കുറെ കളേഴ്സും ഇത് ബോർഡൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ നമ്മളിങ്ങനെ സ്പിൻ ചെയ്യും. അപ്പൊ നമുക്കിപ്പോ വരുന്നത് ഈ ആരോ മാർക്ക് സ്റ്റോപ്പ് ചെയ്തതിനും ഇപ്പൊ ഈ യെല്ലോയിലാണ് വന്നത്. അപ്പൊ യെല്ലോ റൈറ്റ് ഹാൻഡ് ആണ്. അപ്പൊ ഈ റൈറ്റ് ഹാൻഡ് നമ്മൾ ആ യെല്ലോയിൽ പ്രസ് ചെയ്യണം. അങ്ങനെ ഓരോന്ന് സ്പിൻ ചെയ്യുന്നതനുസരിച്ച് ചിലപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് ഇവിടെ കിട്ടും. അങ്ങനെ നമ്മൾ പല രീതിയിൽ വെക്കുമ്പോൾ ട്വിസ്റ്റ് ആവും പല രീതിയിൽ. അപ്പൊ നല്ല രസമായി ചിലപ്പോൾ വീട് പോകും. നല്ല കോമഡി ചലഞ്ച് ആണ്. അപ്പൊ നല്ല എക്സൈറ്റഡ് ആണ്. അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് കളിക്കാം. ഗൈസ്, ഇപ്പൊ ഞാൻ അതേ രണ്ട് കൊമ്പൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്കൊരു കാര്യം പറയാൻ പറഞ്ഞത്, ഇപ്പൊ ഞാൻ ഇപ്പൊ റൈറ്റ് ഹാൻഡ് പറഞ്ഞ പോലെ ലെഫ്റ്റ് ഹാൻഡ് അങ്ങനെയൊക്കെ ലെഫ്റ്റ് ലെഗ് അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. ഇനി ഒരു കാര്യം എന്താ വെച്ചാൽ, മൂന്ന് ചാൻസ് ആണ്. അതിൽ രണ്ട് പ്രാവശ്യം വീണവർക്ക് പണിഷ്മെന്റ് ഉണ്ടാവും. ഇനിയിപ്പോ തീരെ വീണില്ലെങ്കിൽ അതിനനുസരിച്ച് കുറയും. കാരണം ഒരുപാട് ഡ്യൂറേഷൻ ആക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് കളിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ബ്ലൂ യെല്ലോ ആണ്. ഇനി നമുക്കിത് ഇവിടെ ബോർഡ് ഉണ്ട് നമ്മുടെ. അപ്പൊ നമുക്ക് സ്പിൻ ചെയ്യാം. ഇപ്പൊ വന്നിട്ടുള്ളത് റൈറ്റ് ലെഗ് ബ്ലൂവില് വെക്കാനാണ്. ഓക്കെ, എളുപ്പമാണ്. റൈറ്റ് ലെഗ് ഓക്കെ. ഇനി അടുത്ത് നമുക്ക് സ്പിൻ ചെയ്യാം. എനിക്ക് കുറച്ച് സ്ലോ ആയിപ്പോയി. റൈറ്റ് ഹാൻഡ് ബ്ലൂവില് അടുത്ത് സ്പിൻ ചെയ്യാം. ഇതാണ് റൈറ്റ് ലെഗ് റെഡില്. നിന്റെ റൈറ്റ് ലെഗ് റൈറ്റ് ഇത് ഇവിടെ വെച്ചോ. പ്ലീസ് തോറ്റോ. ഇവിടെ വെച്ചോ. ആ പറ്റില്ല പറ്റില്ല, എടുക്കരുത്. റൈറ്റ് റൈറ്റ് ലെഗ് ഇവിടെ വെക്കണം. എനിക്ക് കുറച്ച് ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. വീണ്ടും റൈറ്റ് ലെഗ് റെഡില്. എന്റെ റൈറ്റ് ലെഗ് റെഡിലാണ്. ഞാൻ നിന്റെ തന്നെയാണുള്ളത്. തിരിച്ചു നോക്കാം. ഇതാണ് റൈറ്റ് ഹാൻഡ് റെഡില്. എനിക്ക് എളുപ്പമാണ്. നിന്റെ ആദ്യം ഇവിടെ വെച്ചിട്ടുണ്ടായി. ലെഫ്റ്റ് ഇവിടെ അല്ല, അവിടെ തന്നെ എടുത്ത്. ഇതിവിടെ വെച്ചോ. ഈ ലെഫ്റ്റ് ഹാൻഡ് ആ വെച്ചെടുത്ത് തന്നെ വെക്കണം. റൈറ്റ് ലെഗ് ഗ്രീൻ പടച്ച. അടുത്തത് ലെഫ്റ്റ് ഹാൻഡ് യെല്ലോ. ഇതൊക്കെ
ലെഫ്റ്റ് ലെഗ് ഇവിടെ തന്നെ വെച്ചോ. ആ കാല് എടുത്ത് ഇവിടെ വെച്ചോ. എനിക്കും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ തന്നെ അങ്ങനെ എടുത്ത് വെക്കണം. ഞാൻ എനിക്ക് പണിഷ്മെന്റ് ഉറപ്പായി. എന്റെ രണ്ടും ഞാൻ വീണു, ഇവിടെ ഒരു പ്രാവശ്യം വീണു. ഓക്കെ, അപ്പം സ്പിൻ ചെയ്തിട്ടുണ്ട്. ഏതാണ് റൈറ്റ് ഹാൻഡ് റൂൾ? അടുത്തത് ഓക്കെ, ലെഫ്റ്റ് ഹാൻഡ് യെല്ലോ റൂൾ. അടുത്തത് സ്പിൻ ചെയ്യാം. അടുത്തത് ലെഫ്റ്റ് ലെഗ് ബ്ലൂലോ? ബ്ലൂല്. അടുത്തത് ലെഫ്റ്റ് ലെഗ് യെല്ലോ. കാല് എന്തോ പറ്റിയ കാലില്, എനിക്ക് പറ്റുന്നില്ല. എന്റെ കാലിൽ എന്തോ പറ്റിയ നേരത്തെ വളഞ്ഞു. ഫസ്റ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നത്. അപ്പൊ തേർഡ് ചാൻസ് ആയിരുന്നു. അതിൽ എന്റെ ഈ കാല് ഉളുക്കിപ്പോയി. അപ്പൊ എനിക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റാതായിട്ടാണ് ഞാൻ നേരത്തെ വീണത്. വീണ്ടും ഇപ്പൊ ഇങ്ങനെ ഇതായി പോയതും നേരത്തെ വീണു. അപ്പൊ അതുകൊണ്ട് തേർഡ് ചാൻസ് റീസ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. ഓക്കെ, ഇപ്പൊ നമുക്ക് സ്പിൻ ചെയ്യാം. എവിടെയാണ് റൈറ്റ് ഹാൻഡ് റെഡിൽ? ആ കൈ ഉടക്കണം. സ്പിൻ ചെയ്യാം. റൈറ്റ് ലെഗ് ഗ്രീനില്. നേരത്തെ പോലെ തന്നെ ആവാണ് ഗൈസ്. നേരത്തെ എന്റെ ഈ കാല് തന്നെയാണ് കുളിക്കിയത് ഗൈസ്. രണ്ട് വർഷം നേരത്തെ ഇവിടെ കൂടെ വീണപ്പോഴും നേരത്തെ ഇങ്ങനെ ട്വിസ്റ്റ് ആയപ്പോഴും. റൈറ്റ് ലെഗ് യെല്ലോ ലോ ബ്ലൂ. ആ ബ്ലൂ ആണല്ലേ. ഗൈസ്, അപ്പൊ സാധാരണ ഒരു ഗെയിമിൽ ഒരു ലൂസറും ഒരു വിന്നറും ഉണ്ടാവാറ്. അപ്പൊ ഈ ഗെയിമിൽ ഞങ്ങൾ രണ്ടുപേരും തോറ്റതായി അറിയിച്ചുകൊള്ളുന്നു. അപ്പൊ ഗൈസ് ഈ ഗെയിം സൂപ്പർ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ നല്ല രീതിയിൽ കളിക്കുന്നത് ഇതുപോലെ ഒരു സ്പിൻ ബോർഡ്, ഇങ്ങനെ ഒരു ബോർഡും, അതേപോലെ ഇങ്ങനെ നാല് കളേഴ്സ് ഇങ്ങനെ ചെയ്താൽ മതി. ആറെണ്ണൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ അതിന് ചെയ്യുന്നതനുസരിച്ച് ചെയ്താൽ നല്ല രസമായി. അവസാനം ട്വിസ്റ്റോട് ട്വിസ്റ്റ് ആവും, സൂപ്പർ ആയിരിക്കും. അപ്പൊ പണിഷ്മെന്റ് അത് ഓർമ്മിപ്പിച്ച് എന്തിനാണെന്നാവും. ഉമ്മന്റെ വക രണ്ടുപേർക്കും ഒരു പണിഷ്മെന്റ് വരുന്നുണ്ട്. അപ്പൊ പണിഷ്മെന്റ് എന്താണെന്നൊക്കെ പഠിച്ചാൽ ഞാൻ കാത്തോളെ. ഞങ്ങൾക്ക് ഉമ്മ നല്ല അടിപൊളി വിയേർഡ് ആയിട്ടുള്ളൊരു പണിഷ്മെന്റ് ആണ് തന്നിട്ടുള്ളത്. എന്നോട് പട്ടിയായി ആക്ട് ചെയ്യാൻ, ഇപ്പോഴോട് നമ്മുടെ സ്വന്തം കോയിക്കുട്ടനായി ആക്ട് ചെയ്യാനാണ് പറഞ്ഞത്. കോയി തുടങ്ങോ, തുടങ്ങിക്കോളൂ. ഈ ചൂട് ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കോയിന്റെ ഒരു പുതിയ ചൂട്. ഞാൻ പട്ടിയാണ്. കൺഫ്യൂഷൻ ആവും ഗൈസ്, ഈ ഗെയിം അങ്ങനത്തെ കൺഫ്യൂഷൻ ഗെയിമാണ്. കൺഫ്യൂഷൻ തീർക്കണം. ഏതാണ് ലെഫ്റ്റ് ലെഗ് ഗ്രീൻ ലോ? മറ്റേ കൈയാണ് റൈറ്റ് ഹാൻഡ്. ഇത് അവിടെ യെല്ലോ.